കോവിഡ് പോസിറ്റീവായവർക്ക് പൊതുവേ കണ്ടുവരുന്നൊരു ബുദ്ധിമുട്ടാണ് തൊണ്ട കുത്തിയുള്ള ചുമ. ഒരുപക്ഷെ പോസിറ്റീവ് കഴിഞ്ഞ് നമുക്കത് നെഗറ്റീവായി കഴിഞ്ഞാലും ഈ ഒരു ചുമ ഇങ്ങനെ അധികകാലം നിൽക്കുന്നൊരവസ്ഥ ഉണ്ട്. എന്നാൽ ഇത്തരത്തിൽ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് വളരെ ഫലപ്രദമായിട്ടുള്ള ഒരു ഔഷധ പാനീയമാണ് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. ഒരുപാട് പേർക്ക് ഇത് ഗുണം ചെയ്തിട്ടുണ്ട്. പല ആളുകളും കോവിഡ് പോസിറ്റീവായ ആളുകൾക്കൊക്കെ ഈ ചുമ വന്ന സമയത്ത് ഈ ഒരു പാനീയം തയ്യാറാക്കി കുടിച്ച് അവർക്ക് നല്ലൊരു ഇമ്പ്രൂവ്മെൻറ്റ് അറിയിച്ചത് കൊണ്ടാണ് ഇത് ഞാൻ പബ്ലിക്കിൽ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. ഇത് നാച്ചുറലായിട്ട് വളരെ സൗകര്യാർത്ഥം വീട്ടിൽ തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഔഷധ പാനീയമാണ്. നമ്മുടെയൊക്കെ നാട്ടിൽ സുലഭമായിട്ട് കിട്ടുന്ന ഐറ്റംസാണ് വെളുത്തുള്ളി, അതുപോലെ തന്നെയാണ് കരിഞ്ജീരകം, അതുപോലെ തന്നെയാണ് ഇഞ്ചി അഥവാ ചുക്ക്, അതേപോലെ തന്നെ തുളസിയില. ഈ 4 ഔഷധങ്ങൾ ചേർത്തിട്ടാണ് നമുക്ക് ഈ പാനീയം തയ്യാറാക്കേണ്ടത്. ഇത് കുറച്ചെടുക്കുക എന്ന് വെച്ചാൽ 1-2 ഗ്ലാസ് വെള്ളം എടുത്തിട്ട് ഈ പറഞ്ഞ പോലെ തന്നെ അതിൽ ഈ പറഞ്ഞ കരിഞ്ജീരകവും വെളുത്തുള്ളി, അതേപോലെ തന്നെ ഇഞ്ചി അല്ലെങ്കിൽ ചുക്ക്, അത് കഴിഞ്ഞിട്ട് തുളസിയില, ഇതെല്ലാം ചതച്ചിട്ട് വേണം ഇതിലേക്കിട്ട് തിളപ്പിക്കേണ്ടത്. നന്നായിട്ട് വെട്ടി തിളപ്പിക്കുക. തിളപ്പിച്ചതിന് ശേഷം അത് അരിച്ചെടുത്ത് ഈ വെള്ളം അല്പം ആ ചൂടാറി വരുന്ന സമയത്ത് ഇളം ചൂടോട് കൂടിയാണ് കുടിക്കേണ്ടത്. ഒരു ദിവസം മിനിമം 2 നേരമാണ്. ഭക്ഷണം കഴിക്കുന്നതിന് അരമണിക്കൂർ മുന്നെയാണ്, രാവിലെയും വൈകുന്നേരവും ഭക്ഷണം കഴിക്കുന്നതിന് അരമണിക്കൂർ മുന്നെയാണ് ഇതേപോലെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ ഒരു ഔഷധ പാനീയം കുടിക്കേണ്ടത്. ഇതിപ്പോൾ എല്ലാം റെഡിയാക്കിയിട്ട് ഇത് ആ ഒരു സത്തൊക്കെ ഇറങ്ങിയിട്ടുള്ള ആ ഒരു കളറാണ്, കണ്ടോ, നമ്മൾ അരിച്ചെടുത്തിരിക്കുകയാണ്. ഓക്കെ, ഈ പറഞ്ഞ പോലെ തന്നെ ഇതിൽ വെളുത്തുള്ളിയും അതിൽ തന്നെ കരിഞ്ജീരകമുണ്ട്, അതേപോലെ ചുക്ക് അഥവാ ഇഞ്ചി, നമ്മളിതിൽ ഉപയോഗിച്ചിട്ടുള്ള ഇഞ്ചിയാണ്, അതേപോലെ തന്നെ തുളസിയില ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇട്ട് തിളപ്പിച്ചെടുത്തിട്ടുള്ള വെള്ളമാണ്. അപ്പോൾ ഇതൊന്ന് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. വെളുത്തുള്ളി ഇട്ടതുകൊണ്ട് തന്നെ ആ വെളുത്തുള്ളിയുടെ ആ ഒരു ചുവ അതിങ്ങനെ നമുക്ക് എഫക്റ്റ് ചെയ്യും. ഇത് ഇളം ചൂടോട് കൂടിയാണ് നമ്മൾ കുടിക്കേണ്ടത്. ഇത് ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ദിവസവും 2 നേരം, രാവിലെയും വൈകിട്ടും ഭക്ഷണം കഴിക്കുന്നതിന് മുന്നെയാണ് നമ്മൾ തയ്യാറാക്കി കുടിക്കേണ്ടത്. അങ്ങനെ തുടർച്ചയായിട്ട് ഒരു 6 ദിവസമെല്ലാം കുടിക്കുമ്പോൾ തന്നെ നമുക്ക് വളരെ ആശ്വാസകരമായിട്ടുള്ള ഒരു അനുഭവമാണ് ലഭിക്കുന്നത്. അതേപോലെ തന്നെ ഇതിന് മുന്നേ ഞാനൊരു എപ്പിസോഡിൽ പരിചയപ്പെടുത്തിയിരുന്നു, നമ്മൾ ചുക്കൊക്കെ ഇട്ടിട്ട് കരിപ്പട്ടിയൊക്കെ ഇട്ടിട്ട് തയ്യാറാക്കി കുടിക്കാൻ പറ്റുന്ന ഒരു ഔഷധ പാനീയം. ഇത് നമ്മുടെ നാട്ടിലൊക്കെ ചുക്ക് കാപ്പി എന്നൊക്കെ പറയാറുണ്ട്. അത് വേണം, അത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടി നമുക്ക് വേണമെങ്കിൽ ഈ ഒരു ദിവസങ്ങളിൽ ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ അധികമായിട്ട് തണുത്ത ഭക്ഷണങ്ങൾ കഴിക്കാതിരിക്കുക. എപ്പോഴും ഇളം ചൂടോട് കൂടിയിട്ടുള്ള വളരെ സോഫ്റ്റായിട്ടുള്ള പെട്ടെന്ന് ദഹിക്കുന്ന ഭക്ഷണമാണ് ഈ ഒരു സമയത്ത് നമ്മൾ കഴിക്കേണ്ടത്. പുറത്തേക്കുള്ള യാത്രകൾ പരമാവധി ഒഴിവാക്കുക. തണുത്ത വെള്ളത്തിൽ കുളിക്കാതിരിക്കുക. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കൂടി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ഈ ചുമ, ഇങ്ങനെ തൊണ്ട കുത്തിയുള്ള ചുമ, അതിങ്ങനെ പലർക്കും ഈ പോസിറ്റീവ് ആവുന്ന സമയത്തും കാണും. അതുപോലെ തന്നെ കോവിഡ് പോസിറ്റീവ് കഴിഞ്ഞ് നെഗറ്റീവ് ആയതിനു ശേഷം കുറച്ച് കാലമൊക്കെ ഇത്തരത്തിലുള്ളൊരു ബുദ്ധിമുട്ട് കാണാറുണ്ട്. കാരണം ഇത് നമുക്ക് നമ്മുടെ ഈ റെസ്പിറേറ്ററി സിസ്റ്റത്തിനെയാണ് അത് ബാധിക്കുന്നത്, അറിയാമല്ലോ. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ആ ഒരു ചുമയും ആ ഒരു ബ്രീത്തിങ് ട്രബിളൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ അതിനൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഔഷധം തന്നെയാണ് ഈ പറഞ്ഞ പോലെ വെളുത്തുള്ളിയും ഈ ഇഞ്ചിയും കരിഞ്ജീരകവും എന്നൊക്കെ പറയും, തുളസിയിലയൊക്കെ. അപ്പോൾ ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ, ഇതൊക്കെ ധാരാളമായിട്ട് ആൻറ്റി ഓക്സിഡൻ്റ് അടങ്ങിയിട്ടുണ്ട്, ആൻറ്റി ബാക്ടീരിയൽ കപ്പാസിറ്റിയൊക്കെ ഉള്ള ഔഷധം തന്നെയാണ് ഈ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാതെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന, വളരെ പെട്ടെന്ന് തയ്യാറാക്കി കുടിക്കാൻ പറ്റുന്ന ഈ ഒരു പാനീയം മറ്റുള്ളവരെ കൂടി പരിചയപ്പെടുത്താൻ ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഒരുപാട് ആളുകൾ ഇത്തരത്തിൽ പ്രയാസപ്പെടുന്നുണ്ട്, അവരേക്കൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക. കോവിഡ് പോസിറ്റീവായിട്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു പാനീയം തയ്യാറാക്കി കുടിക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ പരിചയപ്പെടുത്തിയ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന വിശ്വാസത്തിൽ ഇതേപോലെ തന്നെ ആരോഗ്യപ്രദമായിട്ടുള്ള നിരവധി വീഡിയോസുകൾ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഡോക്ടർ സാജിദ് കടയ്ക്കൽ എന്നുള്ള യൂട്യൂബ് ചാനൽ സന്ദർശിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ വീഡിയോസുകൾ കാണാവുന്നതാണ്. നമുക്ക് അടുത്ത എപ്പിസോഡിൽ പുതിയൊരു വിഷയമായിട്ട് വീണ്ടും കാണാം.